ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ അർബൻ ടേസ്റ്റ്. ഇപ്പോൾ ഇഫ്താർ ടൈം ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഈവനിങ് സ്നാക്കായിട്ടാണ് നിങ്ങളെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. മുട്ട കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ആവശ്യമായിട്ടുള്ള ഒരു ഡിഷാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇതിന് ഞാൻ 4 മുട്ടയാണ് എടുക്കുന്നത്. ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് ഞാനൊരു ബൗളിൽ 2 മുട്ട ഉടച്ചു ചേർക്കുക ചെയ്യുന്നത്. ഈ ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ആട്ടപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിന് മിക്സറിലിട്ട് അടിച്ചെടുക്കുക ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇനി ഒരു പാനിൽ നമുക്ക് എണ്ണ ചൂടാൻ വെക്കാം. ഇവിടെ നമ്മൾ വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് 2 മുട്ട ഉടച്ച് ബുൾസയാക്കാം. മുട്ട ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് എണ്ണ തൂവിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മിക്സ് സൈഡിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം, പരത്തിയെടുക്കാം ഇതുപോലെ. ഇനി ഇത് 1 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെക്കാം. ഇപ്പം നമ്മൾ ഒഴിച്ച മിക്സ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ റോൾ ചെയ്തെടുക്കാം. ഇനി ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ സൈഡിലേക്ക് മാറ്റി വെച്ച് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ച് നന്നായി ഒന്ന് പരത്തിയെടുക്കാം. നമ്മുടെ ഈ മിക്സ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് റോൾ ചെയ്തെടുക്കാം. ഒരിക്കൽ കൂടി ഇത് സൈഡിലേക്ക് മാറ്റി വെച്ച് നമ്മൾ എടുത്തു വെച്ച മിക്സ് ഒഴിച്ച് നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനി ഇത് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട കൊണ്ടുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ഡിഷ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുള്ള ഒരു ഡിഷാണ്. അതുപോലെ തന്നെ നമ്മൾ വളരെ കുറച്ച് എണ്ണ മാത്രമേ ഇതിന് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ ടേസ്റ്റി ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെ കമൻറ്റ്സ് അറിയിക്കുക.